मेरे नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशकारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമ ശ്രീരാധ മന്ദ രക്ഷ്മൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ हरे कृष्णा प्रणाम माता जी। ഹരേ കൃഷ്ണ. हरे कृष्ण प्रणाम माता जी। प्रणाम माता जी। हरे कृष्णा प्रणाम माता जी। हरे कृष्णा. ഹരേ കൃഷ്ണ. നമ്മുടെ 42ാമത്തെ ശ്ലോകം ചൊല്ലിയായിരുന്നു. മാതാജി ഒന്ന് ചൊല്ലിക്കൊള്ളുന്നത്. ആരാ ചൊല്ലിയത്? ഭാരതി മാതാജി അല്ലേ ചൊല്ലി? ഭാരതി മാതാജിയാ. നമുക്കുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലിക്കോളും. ഞാൻ മാതാജി എന്റെ ട്യൂണ് വേറെയാന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടാ ഞാൻ ചൊല്ലാത്ത. അറിയാവുന്ന ട്യൂണിന്റെ ചൊല്ലിക്കോളും. സമമഹമജം ശരീരഭാഷാം ഹൃദി ഹൃദി ദുഷ്ടിതമാത്മകൽപിതാനാം ബലിദശമിവനൈകാധാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദനോഹഃ. പേജ് തെളിഞ്ഞില്ല. ഹരേ കൃഷ്ണ. ഇനി അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുത്തിടണം. തം ആ പരമദിവ്യതമ പുരുഷൻ നിയമം ഇപ്പോൾ എന്റെ മുന്നിൽ സന്നിധാനായിരിക്കുന്നു. അഹം ഞാൻ അജം ജന്മരഹിതൻ ശരീരഭാജാബദ്ധാത്മാക്കളുടെ ഹൃദയത്തിൽ അധിഷ്ഠിതം സ്ഥിതി ചെയ്യുന്നു. ആത്മാ പരമാത്മാവ് കൽപ്പിതാനം അഭീതികളുടെ പ്രതിദൃശം സർവദിക്കുകളിലും ഇവ പോലെ ഏകഥ ഏകമല്ലാത്ത അർക്കം സൂര്യൻ ഏകമാത്രമായ സമാധിഗത അസ്മി ഞാൻ ധ്യാനത്തിൽ സമാധിസ്ഥനായി വിദൂത നിന്നും സ്വതന്ത്രനായി ഭേദമോഹ ദ്വൈതമെന്ന മിഥ്യാധാരണ. കൃഷ്ണ. അപ്പൊ ഭീഷ്മദേവൻ ആ ഭീഷ്മസ്തുതിയില് അവസാനത്തതാണിത്. 36 മുതൽ 42 വരെ ഉള്ളത് ഭീഷ്മസ്തുതി. എല്ലാവരും എല്ലാ ദിവസവും അത് പാരായണം ചെയ്യണം. സന്ധ്യയ്ക്കോ രാവിലെ ഒക്കെ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയ്. അപ്പൊ അദ്ദേഹം എന്താണ്, ഇഹലോകവാസം കഴിഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ എന്റെ മുന്നിൽ സന്നിഹിതനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനിൽ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കാൻ കഴിയും. അപ്പൊ എന്താണ്, ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വേർപെടുത്തി അല്ലേ. അപ്പൊ അദ്ദേഹം ചെയ്യേണ്ട എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റി അവസാനത്തെ കർത്തവ്യമാണ് ഭഗവാൻ ഇച്ഛിച്ചത് യുധിഷ്ഠിരന് ധർമ്മം ഉപദേശിക്കാനായിട്ട് അല്ലെ. അപ്പൊ എല്ലാ തരത്തിലുള്ള ധർമ്മവും ഉപദേശിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ഭൗതികമായിട്ട് എല്ലാ തരത്തിലും വേർപാടുണ്ടായി. അതേസമയം ഇപ്പൊ മനസ്സിൽ ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രം അല്ലെ. ഭഗവാനെ മനസ്സിൽ ഏകാഗ്രമായിട്ട് ധ്യാനിക്കാനായിട്ട് ഇപ്പൊ അദ്ദേഹത്തിന് കഴിയുന്നു. വളരെ സന്തോഷമായല്ലേ വിചാരിച്ച പാണ്ഡവർ ഭരണാധികാരികളാകണമെന്ന് വിചാരിച്ചു. അതെല്ലാം നടന്നു. പിന്നെ ആവശ്യമുള്ള ഉപദേശങ്ങളെല്ലാം ഭരണാധികാരി എന്ന നിലയ്ക്ക് യുധിഷ്ഠിരൻ ചെയ്യേണ്ട എല്ലാ കർത്തവ്യങ്ങളെ കുറിച്ചും അദ്ദേഹത്തെ ബോധവാനാക്കി. അതേപോലെ തന്നെ മുന്നില് ധാരാളം ആയിരക്കണക്കിന് ഋഷിമാരും അല്ലെ, വ്യാസദേവൻ, പിന്നെ ശുകദേവൻ, അങ്ങനെയുള്ള എല്ലാ ഉത്തമമായിട്ടുള്ള ആളുകളെല്ലാം അവിടെ ഉണ്ട്. രാജാക്കന്മാരും അങ്ങനെ എല്ലാവരും. ഏറ്റവും മുന്നിൽ ആരുണ്ട്? ഭഗവാൻ കൃഷ്ണൻ അല്ലെ. പാർത്ഥസാരഥി രൂപത്തിൽ മനസ്സിൽ ധ്യാനിക്കുന്ന ഭഗവാൻ തന്നെ മുന്നില് നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇച്ഛയായിരുന്നു ഇത് ഉപദേശിച്ചു കൊടുക്കുക എന്നുള്ളത് അല്ലെ. അപ്പൊ ഏറ്റവും മഹാനാണ് ഭീഷ്മദേവൻ എന്ന് സ്ഥാപിക്കാനായിട്ടാണ് അദ്ദേഹത്തിനെ കൊണ്ട് അവസാന നിമിഷം ഇത് പറഞ്ഞു കൊടുത്തത്. അല്ലെങ്കിൽ ഭഗവാന് തന്നെ പറയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. അർജുനന് യുദ്ധം ചെയ്യില്ല എന്നിരുന്ന അർജുനന് ഗീത ഉപദേശിച്ച യുദ്ധത്തിന് ഇറക്കിയല്ലേ. അപ്പൊ ആ ഭഗവാന് നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കണം? ഭീഷ്മദേവന് കൊടുക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. വളരെ സന്തോഷത്തോടു കൂടി ഈ ലോകം വെടിയട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്നു.
അപ്പം നേരെ മുന്നിൽ ശുദ്ധഭക്തന്റെ മുന്നിൽ സന്നിഹിതനാകാനും ഭഗവാൻ ആഗ്രഹിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ മനസ്സ് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ഒരു ബുദ്ധിമുട്ട് വിഷമവും ഇല്ലാതെ ഭഗവാനെ ധ്യാനിക്കാൻ കഴിയും. കാരണം മാനസിക അഭ്യൂഹികളുടേത് ഉൾപ്പെടെ ഏവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച തെറ്റായ ദ്വൈത സങ്കല്പത്തെ അതിജീവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഏകനാണ് അല്ലെ. നമ്മള് ഭഗവാന്റെ ഭാഗമാണ് നമ്മൾ എന്നത് സ്ഥാപിച്ചാണ് ഇവിടെ ഭഗവാൻ ഇവിടെ നിൽക്കുന്നത്. അവ്യക്തിഗതവാദികളുടെയും എല്ലാവരുടെയും ഏതാണ് അവരുടെ എല്ലാം അഭ്യൂഹങ്ങളെ എല്ലാം തള്ളിക്കളഞ്ഞ് ഭഗവാന്റെ സാന്നിധ്യത്തിലും ഇപ്പം ഏകനായ ഭഗവാന്റെ ആ ഭഗവാനില് സങ്കല്പമായിട്ട് അല്ലെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശരീരം വെടിയാനായിട്ട് സാധിച്ചു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആരാണ്? ഭഗവാൻ അല്ലെ. അദ്ദേഹം ആരാണ്? സൂര്യനെ വ്യത്യസ്തമായി നിരീക്ഷിക്കുന്നുവെങ്കിൽ തന്നെ സൂര്യൻ ഏകമാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ, സൂര്യൻ അസ്തമിക്കുന്നു, ഉദിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലെ. അപ്പൊ സൂര്യൻ എന്താണ്? സൂര്യൻ എപ്പോഴും അവിടെ ഉണ്ട്. അതേപോലെ ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ ഏകനാണ് ഭഗവാൻ എന്നുള്ളത്. അദ്വിതീയനല്ല, ദ്വിതീയനല്ല, രണ്ടല്ല, ഒന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഏക നിരപേക്ഷ പരമ ദിവ്യോത്തമ പുരുഷൻ. നിരപേക്ഷ എന്ന് വെച്ചാൽ പരമമായിട്ടുള്ള സത്യമായിട്ടുള്ള അദ്ദേഹം. എന്നാൽ ഭഗവാൻ തന്റെ അചിന്ത്യമായ ചിന്തിക്കാൻ പറ്റാത്ത ശക്തിയിൽ അനേകം പൂർണ്ണ അംശങ്ങളായും അനേകം വിഭിന്ന അംശങ്ങളായും സ്വയം വിസ്തരിച്ചിരിക്കുന്നു അല്ലെ. നമ്മൾ ഭഗവാന്റെ ഓരോ അവതാരങ്ങളെയും വിസ്തരണങ്ങളെ കുറിച്ച് അല്ലെ, വിസ്താരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. പൂർണ്ണ അംശങ്ങളായോ അല്ലെങ്കിൽ അവയുടെ അംശങ്ങളായോ അതൊക്കെ നമ്മൾ മുന്നത്തെ അധ്യായത്തിൽ പഠിച്ചതാണ്. അപ്പൊ ഇവിടെ ദ്വൈതം എന്ന സങ്കല്പം, ഭഗവാൻ ഒന്നല്ല വേറെ വേറെ എന്നുള്ള സങ്കല്പം ഭഗവാന്റെ അചിന്ത്യമായ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞത നിമിത്തമാകുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭാഗം, ഭഗവാൻ ഒന്നേ ഉള്ളൂ, അദ്ദേഹം അദ്വൈതമാണ് എന്നുള്ള, ദ്വൈതം എന്ന സങ്കല്പം ഇല്ല എന്നുള്ളത് അത് അജ്ഞത കൊണ്ടാണ്. ഏകനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂഢന്മാർ മാത്രമേ തന്നെ ഒരു സാധാരണ മനുഷ്യനായി കാണുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ 9:11 ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അത്തരം മൂഢ വ്യക്തികൾ ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ കുറിച്ച് ബോധവാന്മാരില്ല. അപ്പൊ ഭഗവാൻ ആൾ പവർഫുൾ അല്ലെ, നമ്മൾ പഠിച്ച് ഓംനി പൊട്ടൻറ്റ് എന്നാണ് പഠിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഷഡ്ഐശ്വര്യങ്ങളിൽ ഒന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശക്തിയല്ലേ. ആ ശക്തിയാല് അദ്ദേഹം സാധാരണ മനുഷ്യനെ പോലെ തോന്നുമെങ്കിലും ഭഗവാൻ തന്നെയാണ്. അപ്പൊ സാധാരണക്കാർക്ക് അത് മനസ്സിലാകത്തില്ല. ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മുന്നിൽ സൂര്യൻ സന്നിഹിതനായിരിക്കുന്നത് പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സിലായല്ലോ അല്ലെ. ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളുടെ വിസ്തരണമാണ് അദ്ദേഹത്തിന്റെ പരമാത്മഭാവം. ഭഗവാനെ നമുക്ക് 3 തലത്തിൽ കാണാം. ബ്രഹ്മൻ, പരമാത്മാവ്, പിന്നെ ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാന്റെ ഒരു വിസ്തരണമായിട്ടാണ് വരുന്നത്? പരമാത്മാഭാവം വരുന്നത്, പരമാത്മാവായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ അദ്ദേഹം സ്വയം പരമാത്മാവായി വിസ്തരണം ചെയ്തിരിക്കുന്നു. ഭഗവാൻ ഏത് ഭാവം വേണമെങ്കിലും ഏത് രൂപം വേണമെങ്കിലും എടുക്കാം അല്ലെ. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ, ഹൃദയത്തിൽ ആരായിട്ട് നിൽക്കുന്ന? പരമാത്മാവായിട്ട്. മനസാക്ഷി, നമ്മൾ മനസാക്ഷി എന്ന് പറയത്തില്ലേ, അതാണ്. അപ്പൊ മനസ്സിൽ സാക്ഷിയായിട്ട് ആരുണ്ട്? പരമാത്മാവുണ്ട്. നമ്മൾ ചെയ്യുന്ന, ചിന്തിക്കുന്ന എല്ലാ ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ ഭഗവാനുണ്ട്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല, ഭഗവാന് അതറിയുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കത്തില്ല. അപ്പൊ ചിന്തിക്കാതെയാണ് നമ്മൾ ഓരോന്ന് മറ്റുള്ളവരെ കുറിച്ചൊക്കെ നമ്മൾ വേണ്ടാത്തതൊക്കെ ചിന്തിക്കുമ്പോൾ ഭഗവാൻ ഇതൊക്കെ അറിയുന്നു. നമ്മുടെ ചിന്ത ശരിയല്ല എന്നുള്ളത് ഭഗവാൻ അറിയുന്നു, നമ്മൾ ഓർക്കുന്നില്ലെങ്കിലും. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സ്വശരീര തേജസ്സിന്റെ വിസ്തരണത്തിൽ ഉജ്ജ്വലദീപ്തമായ ബ്രഹ്മജ്യോതിയായും അദ്ദേഹം വിസ്തരണം ചെയ്തിരിക്കും. അപ്പൊ പരമാത്മാവായിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ സ്വശരീരത്തിന്റെ തേജസ്സാണ് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നത്? ബ്രഹ്മജ്യോതി അല്ലെ. അവിടെയാണ് ആരെത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കാത്ത അവ്യക്തിഗതവാദികൾ എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതും ഭഗവാന്റെ വിസ്തരണമാണ് എന്നാണ്. ഭഗവാന്റെ സ്വശരീര ശോഭയാണ് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിരിക്കുന്ന ബ്രഹ്മജ്യോതി.
ആകയാൽ ഭഗവാന്റെ ശരീരശോഭയും അതായത് ബ്രഹ്മജ്യോതിയും പരമാത്മാവെന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളും തമ്മിൽ ഏതൊരു അന്തരവുമില്ല. അപ്പൊ ഏതാണ് ബ്രഹ്മജ്യോതിയും പരമാത്മാവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ ബ്രഹ്മജ്യോതിയിൽ പോയാൽ നമുക്ക് പിന്നെ എന്താണ്, അത് വെറും ഒരു ഏതായിട്ട് ശോഭ മാത്രമായിട്ടാണ്, പ്രകാശമാണ് അല്ലെ. അവിടെ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മള് ബ്രഹ്മജ്യോതിയിലെത്തിയ വീണ്ടും ഭഗവാന്റെ ദർശനത്തിന് ആഗ്രഹിക്കാനായിട്ട് വീണ്ടും ജനിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത്. നമുക്ക് സേവനം ചെയ്യാനുള്ള അവസരം അവിടെ കാണുന്നില്ല. ഈ നിജസ്ഥിതിയെ ഗ്രഹിക്കാത്ത അല്പജ്ഞാനികൾ ബ്രഹ്മജ്യോതിയെയും പരമാത്മാവിനെയും ശ്രീകൃഷ്ണനിൽ നിന്നും വ്യത്യസ്തമായി കാണുന്നു. എല്ലാം ഒന്ന് തന്നെ, എന്നാലും ഏതാണ് ഏറ്റവും നല്ലത് നമുക്ക് ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ്. ഈ തെറ്റായ ദ്വൈത സങ്കല്പം ഭീഷ്മദേവന്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ കാണാനും ആദ്യം തന്നെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടായിരുന്നു അല്ലെ ഭീഷ്മദേവർക്ക്. അപ്പൊ ഇപ്പൊ നേരിട്ട് രൂപത്തില് കണ്ടപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ അതും പൂർണ്ണമായിട്ട് മാറി. എന്ന് മാത്രമല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് എല്ലാറ്റിലും സർവസ്വമായി ഉള്ളതെന്നതിൽ അദ്ദേഹം ഇപ്പോൾ സംതൃപ്തനുമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതും ഭഗവാൻ തന്നെയാണെന്നുള്ളതും ആർക്ക് പൂർണ്ണമായിട്ട് അറിയാം? ഭീഷ്മദേവന് പൂർണ്ണമായിട്ട് അറിയാം. താനും ഭഗവാന്റെ അംശമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തരത്തിലും അദ്ദേഹം സംതൃപ്തനാണ്. ഈ പ്രബുദ്ധത, അതായത് ആ ജ്ഞാനം മഹാത്മാക്കൾ അഥവാ ശ്രേഷ്ഠരായ ഭക്തർക്ക് പ്രാപ്തമാകുന്നു. അപ്പൊ യഥാർത്ഥ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർക്കാണ് കിട്ടുക? യഥാർത്ഥ ശ്രേഷ്ഠരായ ഭക്തർക്ക്. സകലതിലും സർവസ്വവും വാസുദേവനാകുന്നുവെന്നും വാസുദേവനെ കൂടാതെ ഏതൊന്നിനും നിലനിൽപ്പില്ലെന്നും ഭക്തർ സാക്ഷാത്കരിക്കുന്നുവെന്നും ഭഗവത്ഗീത 7:19 പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ആര് മാത്രമേ ഉള്ളൂ? യഥാർത്ഥത്തിൽ ഭഗവാൻ അല്ലെ, ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ഭീഷ്മദേവൻ ഇപ്പോൾ സ്ഥിരീകരിച്ചതുപോലെ വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ് യഥാർത്ഥ പരമപുരുഷൻ. ഭീഷ്മദേവൻ 12 മഹാജനങ്ങളിൽ ഒരാളായതിനാൽ അഭിനവ ഭക്തർ, ശുദ്ധ ഭക്തർ എന്നീ ഇരു കൂട്ടരും അദ്ദേഹത്തിന്റെ കാലടികൾ പിന്തുടരാൻ തീർച്ചയായും ശ്രമിക്കണം. അപ്പൊ 12 മഹാജനങ്ങളിൽ ഒരാളാണ്. 12 മഹാജനങ്ങളെ കുറിച്ച് അറിയാമല്ലോ, ആരൊക്കെയാണെന്ന് അറിയാമല്ലോ അല്ലേ. നമ്മൾ ഭഗവത്ഗീത പല പ്രാവശ്യം പഠിച്ചതാണ്. അപ്പൊ അതിലൊരാളാണ് ഭീഷ്മൻ എന്നതിനാല് പുതുതായിട്ട് അഭിനവ ഭക്തർ എന്ന് വെച്ചാല് ഇപ്പം പട്ടിയിലോട്ട് വന്നവരും പിന്നെ ശുദ്ധ ഭക്തരും അദ്ദേഹം ചെയ്തതുപോലെയുള്ള കാര്യങ്ങളാണ് ഭക്തിയിൽ ചെയ്യേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് മാതൃകയായിട്ട് എടുത്ത് ഭക്തിയുത സേവനം ചെയ്യാം എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ കാൽമഷങ്ങളൊന്നും ഇല്ലാതെ ആണ് അദ്ദേഹം ഇവിടുന്ന് യാത്രയാകുന്നത് അല്ലെ. ഭഗവാനെ നേരിട്ട് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. എപ്പോഴും അദ്ദേഹം സ്മരിച്ചു. അപ്പൊ ആ സ്മരണയുടെ ഫലമായിട്ടാണ് അദ്ദേഹം ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തും ഭഗവാൻ മുന്നിൽ തന്നെ നിന്നത്. ശരീരം ഉപേക്ഷിക്കുന്നത് വരെ അദ്ദേഹം അവിടെ മുന്നിൽ നിൽക്കുകയായിരുന്നു. ഭഗവാനോട് ആവശ്യപ്പെടുകയാണ് അല്ലെ, ഞാൻ ധർമ്മം ഉപദേശിച്ച് കഴിഞ്ഞാലും ഭഗവാൻ ഞാൻ പോകുന്നത് വരെ ഇവിടെ ഉണ്ടാകണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതങ്ങനെ സമ്മതിക്കുകയും ചെയ്തു. അത് ഏതൊരു ഭക്തനാണ് സാധിക്കുക അല്ലെ, അത്രയ്ക്ക് ശുദ്ധ ഭക്തനെ അത് സാധിക്കും. പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ആകുന്ന ഭീഷ്മദേവന്റെ ആരാധ്യ വിഷയം. കാരണം എന്താണ്? രണ്ടുപേരും വീരതയിലാണ് അവര്. എന്താണ് ആ ഭാവം? വീരഭാവമാണ്, വീരരസമാണ്. ഭഗവാന് അത് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതേസമയം വൃന്ദാവനത്തിലെ ഏറ്റവും വശ്യമനോഹരമായ അതേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാകുന്നു ഗോപികമാരുടെ ആരാധ്യ രൂപം. അപ്പൊ ഓരോരുത്തരും ഓരോ രൂപത്തിലാണ്. ഏത് ഭാവമാണോ അനുസരിച്ചുള്ള രൂപമായിരിക്കും അവരുടെ മനസ്സിൽ ഭഗവാനെ കുറിച്ച് വരിക. പലപ്പോഴും അല്പജ്ഞാനികളായ വിദ്വാൻമാർക്ക് പിഴവ് സംഭവിക്കുകയും വൃന്ദാവനത്തിലെ കൃഷ്ണനെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ കൃഷ്ണനെയും വ്യത്യസ്ത വ്യക്തിത്വങ്ങളായി കരുതുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ഏത് രൂപവും ആകാം. ഭക്തറിന്റെ അവരവർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തില് ഭഗവാനെ ദർശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഗോപികന്മാരും പിന്നാരാണ് ഭീഷ്മദേവനും വ്യത്യസ്തമായിട്ട് ഭഗവാനെ വ്യത്യസ്ത രൂപത്തിൽ കണ്ടത്. എന്നാൽ ഭീഷ്മദേവനെ സംബന്ധിച്ചിടത്തോളം ഈ തെറ്റിദ്ധാരണ, ഇത് ആത്മജ്ഞാനികൾക്കുള്ള തെറ്റിദ്ധാരണ ആർക്കില്ല? ഭീഷ്മദേവനില്ല. പൂർണ്ണമായും
ദൂരീകൃതമാണ്, അത് മാറ്റപ്പെട്ടു. അവ്യക്തഗതവാദികളുടെ പോലും പ്രാപ്യസ്ഥാനം അരൂപമായ ജ്യോതിയുടെ നിലയിലുള്ള കൃഷ്ണനാകുന്നു. അപ്പൊ അവരും ഭക്തരാണ്. ഭക്തരുടെ കാര്യം പറയണ്ട, ഭക്തർ പോലും ഏതാണ് ഭഗവാന്റെ ഏതാണ് ശരിക്കുള്ള രൂപം കാണാനായിട്ട് ചില ഭക്തർ അവ്യക്തഗതവാദികൾ ആഗ്രഹിക്കുന്നില്ല. യോഗികളുടെ പ്രാപ്യസ്ഥാനം, അപ്പൊ അവ്യക്തഗതവാദികൾ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുമ്പോൾ യോഗികൾ അവിടെ എത്തുന്നു, പരമാത്മാവിൽ എത്തുന്നു അല്ലെ. ആ പരമാത്മാവും കൃഷ്ണനാകുന്ന ഭഗവാന്റെ രണ്ടാമത്തെ തലമാണത്. ആ ബ്രഹ്മജ്യോതിയും കേന്ദ്രീകൃത പരമാത്മാവും കൃഷ്ണനാണ്, രണ്ടും ഭഗവാൻ തന്നെയാണ്. എന്നാൽ ബ്രഹ്മജ്യോതിയോ പരമാത്മാവോ കൃഷ്ണന്റെ പൂർണ്ണ പ്രതിരൂപങ്ങളല്ല. അതാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. ബ്രഹ്മജ്യോതി ഭഗവാന്റെ തന്നെയാണ് അല്ലെ, പ്രകാശമാണ്. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഭഗവാൻ പരമാത്മ രൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. എന്നാല് അതിനേക്കാൾ ഏതാണ് ഉന്നതമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള രൂപമാണ് ഭഗവാൻ രൂപം എന്നാണ് ഇവിടെ പറയുന്നത്. അത് പൂർണ്ണ പ്രതിരൂപങ്ങളല്ല ഏതാ ബ്രഹ്മജ്യോതിയും പരമാത്മാ രൂപം. കൃഷ്ണനിൽ ബ്രഹ്മജ്യോതി പരമാത്മാവിവ രണ്ടുമുണ്ട്. എന്നാൽ ബ്രഹ്മജ്യോതിയിലാകട്ടെ പരമാത്മാവിലാകട്ടെ കൃഷ്ണനുമായുള്ള മധുര ബന്ധങ്ങളോ ഇല്ല. അപ്പം മധുര ബന്ധങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതേതാ ഭഗവാൻ രൂപത്തില് ആരാധിച്ച് പ്രാപിച്ചാലേ പറ്റൂ എന്നാണ്. തന്റെ വ്യക്തി സ്വരൂപത്തിൽ കൃഷ്ണൻ പാർത്ഥസാരഥിയുമാണ്, വൃന്ദാവനത്തിലെ ശ്യാമസുന്ദരനുമാണ്. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ പാർത്ഥസാരഥി, ഗോപികമാർ ശ്യാമസുന്ദരൻ. അപ്പൊ രണ്ടും ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണ്. എന്നാൽ തന്റെ അവ്യക്തിഗത ഭാവത്തിൽ മാത്രമാണ് അദ്ദേഹം ബ്രഹ്മജ്യോതിയായും പിന്നെ ഏതാണ് പരമാത്മാവായും ഇരിക്കുന്നത്. അപ്പൊ അത് ഒന്ന് അവ്യക്തിഗത രൂപം, പിന്നെ വേറൊന്ന് രൂപമുണ്ടെങ്കിലും അത് പരമാത്മാ രൂപമാണ്. യഥാർത്ഥത്തിലുള്ളത് ഭഗവാൻ രൂപമാണ് യാഥാർത്ഥ്യം, ശ്രീകൃഷ്ണന്റെ പൂർണ്ണമായിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ എല്ലാവിധ വ്യത്യസ്ത ഭാവങ്ങളും ഭീഷ്മദേവനെ പോലുള്ള ശ്രേഷ്ഠരായ മഹാത്മാക്കൾ സാക്ഷാത്കരിക്കുന്നു. അപ്പൊ ഭഗവാൻ സാക്ഷാത്കരിക്കുമ്പോ രൂപം സാക്ഷാത്കരിക്കുമ്പോ അതിൽ ഏതും പെടും, ബ്രഹ്മജ്യോതിയും പെടും, പരമാത്മാവും പെടും. അതേസമയം പരമാത്മാ സാക്ഷാത്കാരത്തില് ആര് കാണത്തില്ല, ഭഗവത് സാക്ഷാത്കാരം കാണത്തില്ല. ബ്രഹ്മജ്യോതിയിലും ഭഗവത് സാക്ഷാത്കാരം കാണത്തില്ല. അതേസമയം ഭഗവത് സാക്ഷാത്കാരം ആണെങ്കിൽ ഭഗവാൻ എന്ന നിലയ്ക്ക് സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിലേതും പെടും, രണ്ടും പെടും അല്ലെ, ബ്രഹ്മജ്യോതി പെടും, പരമാത്മാ രൂപവും പെടും എന്നാണ്. ആകയാൽ എല്ലാ ഭാവങ്ങളുടെയും പ്രഭവ കേന്ദ്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കി ഏകാഗ്രമായ ശ്രദ്ധയോടെ അവർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. ആരാണ്? ശുദ്ധ ഭക്തർ അല്ലെ. ഭഗവാൻ രൂപത്തിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതാണ് പൂർണ്ണമായിട്ടുള്ളത്. ശ്ലോകം 43. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതം വാച. അപ്പൊ ഇതുവരെ ഭീഷ്മസ്തുതിയാണ്. അടുത്ത സൂതൻ പറയുന്നു ആരോട്? ശൗനക മഹർഷിമാരോട് അല്ലെ, ശൗനകാദികളോട്. കൃഷ്ണയേവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭിഃ ആത്മനി ആത്മാനമാവേശ്യ സൗവന്ദശോ സൗപാരമത്. കൃഷ്ണയേവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭിഃ ആത്മനി ആത്മാനമാവേശ്യ സൗവന്ദശോ സൗപാരമത്. കൃഷ്ണ സൂത ഉവാച. സൂത ഗോസ്വാമി അരുളി ചെയ്തു, ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ ഏവ മാത്രം, ഭഗവതി അദ്ദേഹത്തിൽ മനഃ മനസാൽ, വാക്ക്, ദൃഷ്ടി വൃത്തിഭി പ്രവർത്തനങ്ങൾ, ആത്മനി പരമാത്മാവിൽ, ആത്മാനം ജീവാത്മാവ്, ആവേശ്യ ലയിക്കയാൽ, സഹ അദ്ദേഹം, അന്ധശ്വാസ ശ്വസിക്കുന്നത്, ഉപാരമത് നിശബ്ദമായി തീർന്നു. അപ്പൊ ആരാണ്? ഭീഷ്മദേവന്റെ ശ്വാസോച്ഛ്വാസം നിലച്ചു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ജീവൻ തുടിക്കുന്നില്ല എങ്കിൽ അത് ഏതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ, ശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതിൽ നിന്നാണ് അല്ലെ. അപ്പൊ ഒരാള് മരിച്ചു കിടക്കും, ജീവനുണ്ടോ എന്ന് അറിയാനായിട്ട് പൾസ് നോക്കും. പിന്നെ ഏതാണ്? സാധാരണക്കാരെന്താണ്? മൂക്കിന്റെ അവിടെ കൈവച്ച് നോക്കും അല്ലെ. അപ്പൊ ശ്വാസം എടുക്കുന്നുണ്ടോ വിടുന്നുണ്ടോ എന്നുള്ളതാണ്. ഡോക്ടേഴ്സ് ആണെങ്കിൽ എന്താ പൾസ് നോക്കും, ഇപ്പൊ കൂടുതൽ അറിയാവുന്നവര്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശ്വാസം നിലച്ചു എന്നാണ് വിവർത്തനം. അപ്പൊ ഭീഷ്മദേവൻ പോയപ്പോ നമുക്ക് ഒരു സങ്കടം തോന്നുന്നു അല്ലേ. ഹരേ കൃഷ്ണ.
നിങ്ങൾ ആ ഭാവത്തിലല്ലേ കൃഷ്ണദേവൻ വിട പറഞ്ഞപ്പോ ഒരു വിഷമം വരുന്നില്ലേ? ആന്ന് ആ, മാതാജി. അതെ. സൂത ഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ഭീഷ്മദേവൻ പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പരമദിവ്യോത്തമ പുരുഷനിൽ മനസ്സാലും വാക്കാലും ദൃഷ്ടിയാലും പ്രവൃത്തിയാലും സ്വയം ഐക്യം പ്രാപിച്ചു. അപ്രകാരം ശ്വാസം നിലച്ച അദ്ദേഹം നിശബ്ദനായി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനില് ഏതാ മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് ഇതുവരെ സംസാരിച്ചു അല്ലെ? ഭഗവാനെ സ്തുതിക്കുകയായിരുന്നു അല്ലെ? മനസ്സുകൊണ്ട് ഭഗവാന്റെ മനസ്സില് ഏതാണ് ഉറപ്പിച്ചിരിക്കുകയാണ്, കുടിയിരുത്തി അല്ലെ? ദൃഷ്ടി ഭഗവാനിൽ ദൃഷ്ടി ഊന്നി, പിന്നെ എന്താണ് പ്രവൃത്തി? ഭഗവാൻ പറഞ്ഞതെല്ലാം ചെയ്തു. അവസാനത്തെ കടമയായിട്ടാണ് എന്ത് പറഞ്ഞ യുധിഷ്ഠിരനെ ഉപദേശിക്കാനായിട്ടല്ലേ? അതും ചെയ്തു. അങ്ങനെ എന്താ നാവ് മാത്രമേ ചലിക്കുന്നുള്ളൂ അല്ലേ? അപ്പൊ എന്ത് വേദനയായിരിക്കും സഹിച്ചുകൊണ്ടിരുന്ന എന്നുള്ളതാണ് അല്ലേ? മുഴുവൻ ശരം കൊണ്ട് കുത്തിയിരിക്കുകയാണ്. അത് അർജുനന്റെ ശരമാണ് അല്ലേ? എത്ര ഇതാണ് ഫോഴ്സിലായിരിക്കും അത് വന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്നിട്ട് എന്താണ് ആ വേദന എല്ലാം സഹിച്ച് ഭഗവാൻ ഇച്ഛിച്ചതുപോലെ എല്ലാം ചെയ്ത് അങ്ങനെ ഭഗവാനില് ദൃഷ്ടി ഉറപ്പിച്ച് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭഗവാനില് സ്വയം ഐക്യം പ്രാപിച്ചു. ഭഗവാനിൽ ഐക്യം പ്രാപിച്ചു എന്ന് വെച്ചാൽ ആത്മാവും പരമാത്മാവും അവിടെ ഒന്നായി അല്ലേ? അങ്ങനെയാണ് ഭഗവാനില് പോയത്. അപ്രകാരം ശ്വാസം നിലച്ച് അദ്ദേഹം നിശബ്ദനായി. അപ്പൊ ഇതുവരെ വാചാലനായിട്ട് സംസാരിക്കുകയായിരുന്നു അല്ലേ? ഇപ്പൊ എന്താണ്? നിശബ്ദനായി. കൃഷ്ണ ഭാവത്തും ശീലപ്രഭാതർക്ക് ജയ്. ഭീഷ്മദേവൻ തന്റെ മനസ്സിനെ ഭഗവാന്റെ വിവിധ പ്രവർത്തനങ്ങൾ സ്മരിക്കുന്നതിലും വാക്കിനെ ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രകീർത്തിക്കുന്നതിലും ദൃഷ്ടിയെ തന്റെ മുന്നിൽ നേരിട്ട് സന്നിഹിതനായ ഭഗവാനെ ദർശിക്കുന്നതിലും നിരതമാക്കുക വഴി തന്നെ സ്വയം ഭഗവത് ചിന്തയിൽ ലയിപ്പിച്ചു. അപ്പൊ എന്താണ് ഈ വാക്ക്? പിന്നെ ഏതാ പറഞ്ഞത്? ദൃഷ്ടി, പ്രവൃത്തി, മനസ്സ് എല്ലാം ആരിലായി? ഭഗവാനിലായി അല്ലേ? അങ്ങനെ അതില് ഏതാണ് ഉറപ്പിക്കുകയാണ് ചെയ്തത്. നിരതമാക്കി ഉറപ്പിച്ചു. അങ്ങനെ എന്താണ് തന്നെ സ്വയം ഭീഷ്മദേവനെ സ്വയം ആരില് അർപ്പിച്ചു? ഭഗവാന്റെ ചിന്തയില് ലയിപ്പിച്ചു, ഭഗവത് ചിന്തയിൽ. അപ്പൊ നമുക്ക് അവസാനം നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുക, ഭഗവാനെ കുറിച്ച് പറയാൻ പറ്റുക അല്ലെ? നമ്മളിപ്പോ പറയാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത് അല്ലെ? ഭഗവാനെ അല്ലെ, ഭഗവാനെ എന്ന് വിളിക്കാൻ നമുക്ക് പറ്റുമോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പക്ഷെ ഇവിടെ ഭീഷ്മദേവൻ എന്തൊക്കെ സൗഭാഗ്യം കിട്ടിയതല്ലേ? ഭഗവാനെ കണ്ടിരുന്ന ശരീരം ഉപേക്ഷിക്കാൻ പറ്റി അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം നേരിക്കണ്ട് ഭഗവാൻ പറഞ്ഞതൊക്കെ അനുസരിച്ച് അല്ലെ? അതൊക്കെ എത്ര ഭാഗ്യമാണെന്നുള്ളതാണ് അല്ലെ? അപ്പോ അങ്ങനെ അദ്ദേഹം ഭൗതിക ചിന്തയില് എന്ത് ചെയ്തു? ലയിപ്പിച്ചു. നമുക്ക് അങ്ങനെ പറ്റുന്നതാണ് ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള ആള്. ആയതിനാൽ ഭൗതിക ശരീരം ത്യജിക്കുന്ന വേളയിൽ ഭീഷ്മദേവൻ പ്രാപ്തമാക്കിയ ഈ അവസ്ഥയെ നിർവികൽപ്പ സമാധി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനിൽ തന്നെ നിർവികൽപ്പം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലെ? ആ ഭഗവാനിൽ തന്നെ ചിന്ത ഊന്നി എന്ത് ചെയ്യുന്നു? സമാധിസ്ഥനാകുന്നു. എന്ന് വെച്ചാൽ ഏതാണ്? ശരീരം ഉപേക്ഷിക്കുമ്പം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ആര് മാത്രമേ കുടികൊള്ളുന്നുള്ളൂ? ഭഗവാൻ മാത്രമേ കുടികൊള്ളുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം സമാധിസ്ഥനായി എന്നാണ്. ഇപ്രകാരം ഏതൊരു വ്യതിചലനവും കൂടാതെ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനിൽ തന്നെ കേന്ദ്രീകൃതമായി തീർന്നു. അപ്പൊ അദ്ദേഹം ഏതാണ്? ജനിച്ചപ്പം മുതലേ ത്യാഗിയായിരുന്നു അല്ലേ? നമുക്കറിയാം. ആദ്യം പിതാവിനെ നഷ്ടപ്പെട്ടു അല്ലെ? പിതാവിന്റെ അടുത്ത് നിന്ന് മാതാവ് കൊണ്ടുപോയി അല്ലേ? പിന്നെ യുവാവായപ്പോഴേ പിന്നെ പിതാവിനെ കാണുന്നത് തന്നെ പിന്നെ എന്താണ്? പിന്നെ അങ്ങോട്ട് ഹസ്തനാപുരത്തിലെ പ്രശ്നങ്ങളാണ് അല്ലെ? അവസാനം എന്താണ്? തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൊച്ചുമക്കളുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നു അല്ലെ? അവരെ എതിർത്ത് യുദ്ധം ചെയ്യേണ്ടി വരുന്നു. അതൊക്കെ എന്താണ്? ത്യാഗമാണ് അല്ലെ? ഇഷ്ടമില്ലെങ്കിലും അവരോട് യുദ്ധം ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ഏറ്റവും വലിയ ത്യാഗിയാണ്. അപ്പൊ ഇത്രയും ത്യാഗം സഹിച്ച ഒരാള് എന്താണ്? ഭഗവാനെ നേരിട്ട് കണ്ട് പോകാതെ ഒരു തരവും ഇല്ല അല്ലെ? അത് അങ്ങനെ തന്നെ വേണം എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. അപ്പൊ എന്താണ്? ഇപ്രകാരം ഏതൊരു വ്യതിചലനവും കൂടാതെ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനിൽ തന്നെ കേന്ദ്രീകൃതമായി തീർന്നു. പരിപൂർണതയുടെ പരമോന്നതമായ അവസ്ഥ ഇതാകുന്നു എന്ന് മാത്രമല്ല, ഭക്തിയുത സേവന പരിശീലനത്തിലൂടെ ഈ അവസ്ഥയെ പ്രാപ്തമാക്കാൻ ഏവർക്കും സാധ്യമാണ്. പ്രഭുപാദ പറയുന്ന
നമുക്കും ഇതൊക്കെ സാധ്യമാണ്. ഇത്രയും ത്യാഗം ആര് ചെയ്തു? ഭീഷ്മദേവൻ ചെയ്തു. നമുക്കും അത്രയല്ലെങ്കിലും നമ്മളാൽ പറ്റുന്ന ത്യാഗങ്ങൾ നമുക്ക് ചെയ്യാം എന്നാണ്. അത് ഭക്തിയുത സേവനം വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ നവയുധ സേവനത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ? ആരാണ്? പ്രഹ്ലാദ മഹാരാജാവ് മകൻ അല്ലെ? രാജകുമാരൻ അസുര കുമാരന്മാരോട് സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കുന്നതായിരുന്നു ഈ നവയുധ സേവനം അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, പിന്നീട് സാഖ്യം, ആത്മനിവേദനം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം. അതിന് വേറെ വാക്കുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നേ ഉള്ളു. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവ് അസുര കുമാരന്മാർക്ക് പറഞ്ഞു കൊടുത്ത അതേ ഭക്തിയുത സേവനം നമ്മൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. 9 ചെയ്യേണ്ട അംബരീഷിന് അത് സാധിച്ചു. നമുക്ക് 1 2 ഒന്നെങ്കിലും ചെയ്താൽ മതി. ശ്രവണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതെങ്കിലും നമ്മൾ ചെയ്യുക എന്നാണ്. അത് നമുക്ക് സാധിക്കുന്നതാണ് എന്നാണ് പ്രഭുപാദർ പറയുന്നത്. അഭികാമ്യമായ ഫലം സമ്മാനിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഫലം എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ് അല്ലെ? അതാണ്. അല്ലാതെ നമ്മളെ കർമ്മഫലം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഭഗവാനിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഫലം. അത് സമ്മാനിക്കാൻ ഇവയിൽ ഏതെങ്കിലും ഒന്നും അല്ലെങ്കിൽ ഇവയെല്ലാം തുല്യ സമർത്ഥങ്ങളാകുന്നു. എല്ലാം ഒരേപോലെ പ്രാധാന്യപ്പെട്ടതാണ്. നമ്മൾ അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് ചെയ്യാനായിട്ടെങ്കിലും ശ്രമിക്കുക. എന്നാൽ പ്രവീണനായ ഭഗവത് ഭക്തന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് സ്ഥിര ഉത്സാഹത്തോടെ അവയെ പരിശീലിക്കേണ്ടതുണ്ട്. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവില് സാധന ചെയ്യുന്നതിനെ കുറിച്ച് പഠിച്ചു അല്ലെ? അപ്പൊ ഏതാണ്? യഥാർത്ഥ ഗുരുവിൽ നിന്ന് അല്ലെ? ഗുരു പരമ്പരയിൽ വരുന്ന യഥാർത്ഥ ഗുരു, അതാണ് പ്രവീണനായ ഗുരു എന്ന് പറയുന്നത്. അത് ഭഗവത് ഭക്തനാണല്ലോ യഥാർത്ഥ ഗുരു അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ കീഴില് സ്ഥിര ഉത്സാഹം വേണം. ഇപ്പൊ 2 ദിവസം ചെയ്തു, പിന്നെ 2 ദിവസം ഇല്ല, അങ്ങനെയല്ല. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുക. നിഷ്ഠ അല്ലെ? നിഷ്ഠയോടെ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോ എന്ത് സാധിക്കും? എന്താണ്? നമുക്കിത് പരിശീലിക്കണം, സാധന ചെയ്യണം. ഇവയിലെല്ലാം വച്ച് അത്യന്തം പ്രധാനപ്പെട്ടത് ആദ്യത്തെ വിഷയമായ ശ്രവണമാകുന്നു. അപ്പൊ ശരിയായിട്ടുള്ള ശ്രവണം കിട്ടിയാല് നമുക്ക് എന്താണ്? അത് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ശ്രവണം. ശരിയായി നമ്മൾ ശ്രവിച്ചാല് അത് ഹൃദയത്തിലോട്ടാണ് പോവുക. അപ്പൊ നമുക്ക് എന്താണ്? ഏതാണ് അവിടെ സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യത്തിനെ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ആകയാൽ ആദ്യം ഭഗവത്ഗീത ശ്രവണവും പിന്നെ ഭഗവത്ഗീത അവസാനിക്കുന്നിടത്ത് നിന്നാണ് ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് അല്ലെ? അപ്പൊ ശ്രീമദ് ഭാഗവത ശ്രവണവും ജീവിത അന്ത്യത്തിൽ ഭീഷ്മദേവന്റെ അവസ്ഥ പ്രാപ്തമാക്കാൻ അഭിലഷിക്കുന്ന ഒരു ഗൗരവ പഠിതാവിന് അത്യന്താപേക്ഷിതമാകുന്നു. ഗൗരവം എന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് നമ്മൾ ഭഗവാനെ പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആള്, പഠിക്കുന്ന ആള്, പഠിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്തര്, പ്രാക്ടീസ് ചെയ്യുന്ന ഭക്തർ എന്ത് ചെയ്യണം? ഭഗവത്ഗീതയും ഭാഗവതവും ശരിയായിട്ടുള്ള രീതിയിൽ ശ്രമിച്ച് മനസ്സിലത് ഹൃദയസ്ഥമാക്കണം. സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ സന്നിഹിതനല്ലെങ്കിൽ പോലും മൃത്യുവേളയിലെ ഭീഷ്മദേവന്റെ അദ്വിതീയമായ അവസ്ഥ പ്രാപ്യമാക്കാൻ കഴിയും. അപ്പൊ അവിടെ ഭഗവാൻ നേരിട്ടുണ്ടായിരുന്നു. കലിയുഗത്തിൽ അതൊന്നും സാധ്യമല്ല അല്ലെ? എന്നാൽ പോലും നമുക്ക് എന്താണ്? ഭഗവാനെ നമുക്ക് ചിന്തിക്കാൻ പറ്റും അല്ലെ? ഭഗവാന്റെ ചിന്ത ആ മരണവേളയിൽ നമുക്ക് ഉണ്ടാകും. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളും ശ്രീമദ് ഭാഗവതത്തിലെ വാക്കുകളും ഭഗവാനിൽ നിന്ന് അഭിന്നമാണ്. അപ്പൊ എന്താണ്? നാമം അല്ലെ? ലീലകൾ, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മൾ പഠിച്ചു അല്ലെ? നാമം, രൂപം, ലീലകളെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭാഗവതവും ഭഗവത്ഗീതയും നമ്മൾ പഠിക്കുക, ശ്രദ്ധിച്ച് പഠിക്കുക. അതിലെ വാക്കുകളെല്ലാം നമ്മുടെ ഉള്ളിൽ കൊള്ളണം. അവ ഭഗവാന്റെ ശബ്ദ അവതാരങ്ങളാകുന്നു. അതേതാ? ഭഗവത്ഗീത ഭഗവാൻ നേരിട്ട് കൊടുത്ത വാണിയാണ്. അപ്പൊ അതേസമയം ഭാഗവതം ഭഗവാന്റെ ഉത്തമ ഭക്തർ പറയുന്നതാണ് അല്ലെ? മാത്രവുമല്ല അവയെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുകയാൽ 8 വസുക്കളിൽ ഒരാളായ ശ്രീ ഭീഷ്മദേവന്റെ അവസ്ഥ പ്രാപിക്കുന്നത് അവകാശിയായി തീരാൻ ഒരാൾക്ക് കഴിയുന്നു. അപ്പൊ 8 വസുക്കളിൽ ഒരാളാണ് ഭീഷ്മദേവൻ അല്ലെ? അതുകൊണ്ടാണ് ഗംഗാദേവി 7 മക്കളെയും
ഗംഗയിൽ എറിഞ്ഞത്. അവർക്കൊക്കെ അത്രയും ആയുസ് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, എന്ന് വെച്ചാൽ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതേസമയം 8ാമത്തെ വസുവായ ഭീഷ്മദേവൻ അനുഭവിക്കാനുണ്ട് ഭൂമിയിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തെയും ഗംഗയിൽ എറിയാൻ പോയപ്പം ആരാണ് പിതാവിന്റെ പേര് ശന്തനു മഹാരാജ രാജാവ് തടഞ്ഞത്. അതായത് ഭീഷ്മദേവന് ഭൂമിയിൽ ഇങ്ങനെ ഇത്രയും ത്യാഗം ചെയ്യാനും ഭഗവാനെ നേരിട്ട് കാണാനും ഒക്കെ വിധി ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് അത് സാധിക്കാതെ പോയത്, എറിഞ്ഞ ഉടൻ തന്നെ തിരിച്ചു പോകാൻ പറ്റാതെ വന്നത്. അപ്പൊ ജീവിതത്തിൽ എന്താണ് ഇവിടെ ഭീഷ്മദേവന് എല്ലാം സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരു നിശ്ചിത ഘട്ടത്തിൽ മനുഷ്യനായാലും മൃഗമായാലും നിശ്ചയമായും മരണപ്പെടും. എന്നാൽ ഭീഷ്മദേവനെ പോലെ മരണം വരിക്കുന്ന ഒരാൾ പരിപൂർണത കൈവരിക്കുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിലും ഭഗവാന്റെ ചിന്തയിൽ നമുക്ക് മരിക്കാനായിട്ട് പറ്റും. ഭീഷ്മദേവനെ പോലെ മരിച്ചാൽ എന്താണ് പരിപൂർണമായി എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ ചിന്ത, ഭഗവാന്റെ നാമം അപ്പൊ നമ്മുടെ നാവിലും മനസ്സിലും ഒക്കെ വരണം. അതേസമയം പ്രകൃതി നിയമങ്ങളാൽ നിർബന്ധിതനായി മരണപ്പെടുമ്പോൾ മരണം മൃഗതുല്യമാകുന്നു. എന്ന് വെച്ചാല് ഭക്തിയൊന്നും ഇല്ലാതെ നമ്മൾ ഭൗതികതയെ മുഴുകി ജീവിച്ച് മരിക്കുന്നത് മൃഗവും അങ്ങനെ മരിക്കുന്നത് അല്ലേ. മൃഗം ചാവുന്നു, നമ്മൾ മരിക്കുന്നു എന്ന് പറയും. പക്ഷെ രണ്ടും ചത്തുപോയി എന്ന് തന്നെ പറയാം. അപ്പൊ ഒരു പ്രയോജനം ഇല്ലാതെ മനുഷ്യജന്മം നമ്മൾ പാഴാക്കി കളയുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള അന്തരമാണിത്. അപ്പൊ മനുഷ്യന് ബുദ്ധി തന്നിട്ടുണ്ട്, ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നു. ഗുരുക്കന്മാർ ഇഷ്ടം പോലെ കിട്ടും അല്ലെ. പിന്നെ ഏതാണ് ശാസ്ത്രങ്ങളുണ്ട് നമുക്ക് വഴികാട്ടിയായിട്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനല്ല മൃഗമായിട്ട് മാറും. മൃഗതുല്യമായിട്ടുള്ള മരണം. മനുഷ്യരൂപത്തിലുള്ള ജീവിതം ഭീഷ്മദേവനെ പോലെ മൃത്യുവരിക്കാൻ സവിശേഷമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് മാതൃകയായിട്ടാണ് ഇവിടെ ആര് വരുന്നത്? ഭീഷ്മദേവൻ വരുന്നത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ സമയം ആരും ഒന്നും മിണ്ടിയില്ല. 34 മാതാജി. ഹരേ കൃഷ്ണ. പറയത്തുണ്ട്. ഞാൻ പറയാൻ തുടങ്ങിയപ്പോ ഇത് തീരത്തെന്ന് വിചാരിച്ചു മാതാജി. ഹരേ കൃഷ്ണ. രൂപസ്യ കൃപാ സിന്ധുഭേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. കൃഷ്ണ മാതാജി.